കൈയാണ് ഈ ചീച്ച എടുക്കണേ എന്തിനാ ഏ കൈ രണ്ടു കൈ കഴിക്കും വെള്ളത്തിൽ കളിക്കല്ലേ ചേട്ടാ നീ ആ ചേട്ടൻ്റെ ഉറക്കം കഴിഞ്ഞില്ലല്ലോ ഇതുവരെ പിടിച്ചേ ഡാ വിഷ്ണുവേ ഉറക്കം കഴിഞ്ഞില്ലേ നിന്റെ ഇതുവരെ രാത്രി ഉറങ്ങാതെ മൊബൈലിൽ കളിച്ചോണ്ടിരിക്കണോ അവിടെ അപ്പൊ പിന്നെ രാവിലെ ആകുമ്പോ നല്ല ക്ഷീണം ഉണ്ടാവും ഡാ എണീക്ക് അവിടെ പോയി കിടന്നുറങ്ങി ഇവിടെ കിടന്നുറങ്ങാതെ വയ്യേ എന്തു വയ്യാ എന്താ പറ്റിയേ പനിയുണ്ടോ നോക്കട്ടെ ചൂടൊന്നുമില്ലല്ലോ ചൂടൊന്നുമില്ല ചൂടില്ല എന്തു പറ്റി തലവേന ഉണ്ടോ തലവേന മിക്കവാറും വരും ഇത്തിരി മുമ്പ് നെഞ്ചേന ഒന്ന് പോയേ ഉള്ളൂ ഒന്ന് പോയാ വയ്യമ്മ നിനക്ക് എന്താ കുഴപ്പം ചുമ ഉണ്ടോ ഏ വയ്യ മൊത്തത്തിൽ വയ്യ ഇങ്ങനെ എണീറ്റിരുന്നേ നോക്കട്ടെ ഒരു കുഴപ്പമില്ല ബാ അവന് വയ്യാണ്ടിരിക്കല്ലേ പ്രശ്നമുണ്ട് ഈ അകത്ത് കിടക്കുന്ന പനിയില്ലേ പുറത്തേക്ക് വരാൻ പറ്റേണ്ട ന്യൂമോണിയ പിന്നെ വേറെ പലതും ആവും വേറെ പലതും പറഞ്ഞ അപ്പൊ ഞാൻ എങ്ങനെയാ പറയാ കൊച്ചിനെ കുറച്ചു ദിവസത്തേക്ക് ചേട്ടൻ്റെ അടുത്ത് നിന്ന് മാറ്റി നിർത്തണ്ട നല്ലത് ഈ വൈറൽ ഫീവർ ഒക്കെ ആണെങ്കിൽ പകരാൻ സാധ്യതയുണ്ട് വൈറൽ ഫീവർ പകർച്ചവ്യാധി ഒരു പകർച്ചയില്ല നീ ഇങ്ങോട്ട് വന്നേ ഒരു കട്ടനായ കുടിക്കാതെ അങ്ങ് മാറിക്കോളൂ അല്ല അമ്മ ഈ സാധാ പനിയാന്ന് പറഞ്ഞിട്ട് നമുക്കാണെങ്കിൽ ഗുളികയൊക്കെ കൊടുക്കാം നല്ല ആശുപത്രി കൊണ്ടുപോയിരിക്കുന്നത് മോശമല്ലേ മോശമൊന്നല്ല വൈറൽ ഫീവർ ഉണ്ട് നോർമൽ ഫീവർ ഉണ്ട് മറ്റ് പല പനികളും ഉണ്ട് അതിൽ ചിലത് കുറച്ച് അപകടകാരികളാണ് ഭ്രാന്ത് നീ ഇങ്ങോട്ട് വന്നേ വാഴണീറ്റ് അവരില്ലല്ലോ ഇല്ലല്ലോ ആ അമ്മമ്മക്കോ ഒക്കെ കഴിയ വായൊക്കെ കഴിയിട്ട് വാ നമ്മ ചായട്ട് തരാം വാ അല്ലെങ്കിൽ ഒരു തുളസി ചായട്ട് തരാം അപ്പൊ എല്ലാം ശരിയാവും ബോഡി ഒരു കുഴപ്പമില്ല രാത്രിയൊക്കെ കിടന്ന് ഉറങ്ങണേ വിഷ്ണു നീ നീ കുറച്ചിലോട്ട് നിക്കേ ചായട്ട് തരാം അങ്ങനെ കുറച്ചു നേരം നിക്കാനൊന്നും പറ്റില്ല എനിക്ക് നല്ല നടുവേദനുണ്ട് അല്ല ഈ സാധാരണ പനി വരുമ്പോ ശരീരം മൊത്തം വേദന വരലുണ്ടേ അപ്പൊ എന്താ പ്രശ്നം അല്ല പ്രശ്നം ഒന്നും ഉണ്ടായിട്ടല്ല പക്ഷെ അത് അത്ര നല്ലതല്ല നീ ആദ്യം ഇതിന്റെ മുകളിൽ കയറി ഒന്ന് ഇരിക്കി കേറിയിരുന്ന ഇരിക്കാം വേറെ കുഴപ്പമൊന്നുമില്ല ചായരാണ് ഇപ്പൊ എനിക്കൂടെ വേണേ ഞാൻ തല വല്ലപ്പോഴും നനയ്ക്കാറുള്ളൂ കാരണം അത് ഉണങ്ങി വരാൻ രണ്ടു മണിക്കൂർ എടുക്കും അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കാറില്ല തല മാത്രം കുളിക്കാറുണ്ട് അമ്മ ചേട്ടൻ ഈ മുടി അങ്ങ് വെട്ടിക്കളഞ്ഞാലേ ഈ അസ്വസ്ഥ അങ്ങ് മാറുമായിരിക്കും അല്ലേ ഒന്നാമത് ചൂടുകാലല്ലേ അതിന്റെയും പ്രശ്നം ഉണ്ടാവും അത് ശരിയാടാ ഈ ചൂട് സമയത്തെ മിക്ക ആണുങ്ങളും തല മുട്ടടിക്കണ്ടിട്ടില്ലേ എന്തിനാ തലയ്ക്ക് ഒരു സ്വൈര്യം കിട്ടും ഒരു വെളിവുണ്ടാവും തലയ്ക്ക് അസുഖം ഈ കറക്റ്റ് സമയത്തിന് അച്ഛൻ ഇവിടെ ഇല്ലാതായി അച്ഛനുണ്ടായിരുന്നെങ്കിൽ പേടിക്കണ്ടടിക്കണത് നീ വെറുതെ ഇവന് ചെറിയ നിസാര കാര്യത്തിന് ഇവന് എന്തോ വലിയ സംഭവം ഒക്കെ അങ്ങോട്ട് പറയാണ് ടെൻഷൻ അടിക്കുന്ന കാര്യം അതല്ല ഇപ്പൊ ടെൻഷൻ പല കാര്യങ്ങളും ടെൻഷൻ ഒരു ടെൻഷനും ഇല്ല ഓ എനിക്ക് എനിക്ക് തന്നെ ഭ്രാന്ത് അവിടെ നിന്ന് പോ അവിടെ പോയി കിടന്ന് കുറച്ചേരം റെസ്റ്റ് എടുക്ക അല്ലെ കടന്ന് കുറച്ചേരം കിടന്ന് ഉറങ്ങാം കൊണ്ടുതരാം സൂക്ഷിച്ചു പോയി കിടക്കട്ടോ കൂടെ ഓവറക്കല്ലേ അമ്മ
പച്ചരി പനി വന്നേക്കാളും കഷ്ടമാണല്ലോ. അച്ഛൻ മാത്രമല്ല, ഇവിടെ എല്ലാരും അങ്ങനെ തന്നെയല്ലേ. ഞാൻ ഒഴിച്ച് പാർക്കുട്ടി ഒഴിച്ച് എനിക്കും കൂടെ ശരിയാണല്ലോ, സ്കൂളിൽ പോകണ്ടേ. എന്റെ ചേട്ടന് ശനിയാഴ്ച. അമ്മയ്ക്കോ? പിന്നെ അമ്മക്ക് പോകണ്ടേ, അമ്മക്ക് ഞായറാഴ്ച ലീവ് ഉള്ളൂ. ആണോ? ചേട്ടൻ ഈ വീട്ടിലല്ലേ, ചുമ്മാ ചാടാണിക്കല്ലേ. എടാ ചാടൊന്നുമല്ല, ഓർമ്മ കുറഞ്ഞു വരുമല്ലേ. ആർക്ക്? ചേട്ടന്. പറേ, നീ എന്തായാലും ചേട്ടൻ്റെ അടുത്ത് അധികം നിക്കണ്ട, ചെറിയ നീങ്ങി നിൽക്കി, പകർച്ചവ്യാധി ഒക്കെ പകരും പെട്ടെന്ന്. ഇവിടെ ഇവിടെ വന്ന് കിടക്കാണോ? എന്തിനാ ഇവിടെ വന്ന് കിടക്കണേ? അവിടെ പോയി കിടക്കാനല്ലേ പറഞ്ഞേ? ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ടാ മതിയോ? എനിക്ക് ജോലിക്ക് പോണ്ടേ. ജോലിക്ക് പോകണ്ടോ? പിന്നെ ഞാൻ അവിടെ എന്ത് പറയും? എന്തെന്ന് പറയും? കാരണം ഞാൻ എന്ത് പറയപ്പോ? ഒന്നുണ്ടായിരേ കേശ, ഒരു കാര്യം ചെയ്തേ, നീ ആ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഗുളിക മേടിച്ചിട്ട് കൊടുക്കുവിനെ. എടാ അതൊന്നും വേണ്ട, ഡോക്ടറുടെ നിർദ്ദേശമില്ലാണ്ട് അങ്ങനെ മരുന്നൊന്നും വാങ്ങി കഴിച്ചാൽ വേറെ എന്തെങ്കിലും കൊണ്ടുകൊള്ളു. നീ രാവിലെ തുടങ്ങിയാണോ? നിനക്ക് എന്താ അറിയ? എന്നാ പറയാം, ഡോക്ടറിന്റെ നിർദ്ദേശമില്ലാണ്ട് രോഗം എന്താണെന്ന് അറിയാണ്ട് ഓരോ മരുന്നൊക്കെ വാങ്ങി കഴിച്ച, കിഡ്നി, ലിവർ, യൂറിനറി ബ്ലാഡർ ഇതൊക്കെ അടിച്ചു പോയി കഴിക്കുന്നാൽ ചാവും. എന്തിനാടാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? കഴിക്കണവരുടെ കാര്യം പറ, നീ കഴിച്ചില്ലല്ലോ. അത് അങ്ങനത്തെ ടാബ്ലറ്റ് ഒക്കെ കഴിക്കില്ലേ ഡോക്ടറോട് പറയാണ്ട്? ആ അതിന്റെ കാര്യം പറഞ്ഞ, നീ കഴിച്ചില്ലല്ലോ അങ്ങനെ വല്ലതും കഴിച്ചോ? കഴിക്കാൻ പോയില്ലേ. അതല്ല, നമ്മളീ സാധാരണ പനിക്കൊക്കെ ഗുളി മേടിക്കില്ല, അതിന്റെ കാര്യമാ പറഞ്ഞത്. ഇത് വല്ലാതെ ഇവിടെ നിൽക്കുന്ന കേസൊന്നുമല്ലോ, ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കഷ്ടമാണ്. ആ ഇനിയിപ്പോ എന്തായാലും ഓഫീസ് വിളിച്ച് പറയാം. കൊഞ്ചുണ്ടോ? ഒരുപാട് അങ്ങനെ കൊഞ്ചല്ലേ. ഒരു ലീവ് വെറുതെ പോവാണ്, ഒരു കാര്യം ഇല്ലാണ്ട്. ആ കൊച്ചിനെ മാറ്റിയിരിക്കും, വല്ല പനിയാണെങ്കിലും. ചുമ്മാ ഒരു ലീവ് വെറുതെ അങ്ങ് പോവും, പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റു. വിഷ്ണുവേ, നമ്മളീ ബിസ്ക്കറ്റും കഴിച്ച് കാപ്പിയും കുടിക്ക്. അത് പറഞ്ഞാൽ പറ്റില്ല, കഴിക്ക്. ഞാൻ തരാനാ ചെക്കൻ്റെ കുഞ്ഞല്ലോ. കുഞ്ഞാവല്ലേ. വക്കുവാലോട്ട് ഞാണാ പറഞ്ഞോടെ കഴിക്കുന്ന പൊന്നുള്ളി എന്തോന്നത്? കുഞ്ഞാക്കി വാരി കൊടുക്കണ. എന്റെ കൊച്ച് കഴിക്കട്ടെ, നിങ്ങക്ക് എന്താ കൊഴപ്പം? കൊച്ചാ? ആ എന്താ, എനിക്ക് കൊച്ചല്ലേ അവൻ. അല്ലെങ്കിലും അവൻ കൊച്ച്. അമ്മമാർക്ക് എല്ലാ മക്കളും കൊച്ചു തന്നെയാണ്, എത്ര വലുതായാലും. തല കയറിയ നീട്ടിടാ. വരോ അതറിയില്ല, ഇന്ന് വരുമെന്ന് അറിയില്ല. അറിയില്ലല്ലോ, അവരൊന്നും വിളിച്ചില്ലല്ലോ വരാനായിട്ട്. തിരിച്ചു വരെയൊക്കെ മാറും. ചേട്ടാ അതാ പറഞ്ഞേ, ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കാൻ തിരിച്ചു വരാം. കാര്യങ്ങളൊക്കെ ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, ഗുളിക, ഗ്ലൂക്കോസ് അതും വേണ്ട.
ഗുളിക കഴിച്ചാ മതി. ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, ഗുളി കൊടുത്താ മതി. ഇത് കഴിക്ക്, ഇത് കുടിക്കേ, ചൂടുവെള്ളം ചുക്കിട്ടതാണെന്നേ, കൊറച്ച് കഴിക്കേ. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ പോണ്. കുറച്ചേരം കാര്യം ചെയ്യ്, കട്ടിലെ പോയി കിടക്കണം കൊറച്ചേരം. കിടക്ക്, കൊറച്ചേരം കിടക്ക്. ഓട്ടോ വരുമ്പോ വിളിക്കാം. ആ കിടക്ക്, ഇവിടെ കിടക്ക്. കണ്ണോട്ട് നോക്കി സൂക്ഷിച്ച് നോക്ക്, എന്താ കാണ? കണ്ണ് കണ്ടുണ്ട്. അതെല്ലാം പിന്നെന്താ, എന്തെങ്കിലും അസുഖമുള്ള പോലെ തോന്നുന്നുണ്ട് എന്റെ കണ്ണിനകത്ത്. ഇല്ല, ഒന്നും തോന്നണില്ല. ചെറുതായിട്ടൊരു മഞ്ഞ കളർ തോന്നുന്നുണ്ട്. ആ മിക്കവാറും ജോണ്ടിസ് ആയിരിക്കും. ബ്ലഡ് ടെസ്റ്റ് ചെയ്താ മതി. ഈ ബിൽറൂമിന് അറിയാലോ. അപ്പൊ ബിൽറൂമിന് ആര്? ബിൽറൂമിന് എന്റെ സാധനമാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോ അറിയാൻ പറ്റും. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇഞ്ചക്ഷൻ കുത്തുണ്ട്, അത് വേണ്ട. മറ്റേ യൂറിൻ ടെസ്റ്റ് ചെയ്യാം. അടക്കോട്. ഒറ്റയ്ക്കല്ലേ, പിന്നെ ഞാൻ വന്നാ എങ്ങനാ? അപ്പൊ വരില്ലേ? എടാ, നീ അങ്ങോട്ട് പെട്ടെന്ന് ഇല്ലേ കൊച്ചു ശിവരടുത്ത്? ഞാൻ എന്തിനാണ് ഇവിടെ ഒന്ന് കമ്പനി നടക്കണത്? തമാശ കളിക്കണോ ഒരാൾക്ക്? എടാ, വല്ല വീട്ടിൽ പോടാ, ഇറക്കാം, എണീച്ച് പോവാൻ പറഞ്ഞ. അകത്തോട്ട് പോ, അവിടെ ശിവടെ ഇതിൽ കൊച്ചിരിക്ക. കൊച്ചിൽ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം, പാല് കൊടുത്തിട്ടില്ല. ട്രിപ്പ് ഇടുവാണെങ്കിൽ വിളിച്ചു പറയണം. മുടിയും ചേട്ടാ ഫോൺ ഇട്ടിരി പോ. ഇട്ടാല് ഇത്രയും വെറൈറ്റി ആൾക്കാരുള്ള ഒരു ഫാമിലി ഞാൻ ഇവിടെ കണ്ടു. അറുന് പാൽ റെഡി. ആ കാഴ്ച. അമ്മ ഇതുവരെ വന്നില്ലല്ലോ. അവരവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഈ പറഞ്ഞേ. ആണോ? പാല് കൂച്ച. ചേട്ടാ, കുഞ്ഞിന് വേണ്ടി പാലൊക്കെ കാച്ചിയില്ലോ. ചൂടാണ്, നല്ല ചൂടാ. കുഞ്ഞു പാല് നീ കുടിച്ചെന്റെ ബാക്കിയാ. കുഞ്ഞു കുടിച്ചു, നല്ല പാല, ചൂടില്ല. ആനി പിടിച്ചു വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ അമ്മ വരുമ്പോ വേറെ ഉണ്ടായിരുന്നു. കുഞ്ഞിന് ആനി പാല് കാച്ചി തരാട്ടാ. നീതിനെ കാച്ചി നീതിനെ കുടിക്കുകയും ചെയ്തു. എന്താ ഹോസ്പിറ്റലിൽ പോയിട്ട്? ഓ, വലിയ കുഴപ്പമൊന്നുമില്ല.
ഹോസ്പിറ്റല് പരിവാക്കിയുണ്ട്. അത് ഞാൻ പ്രതീക്ഷിച്ചു. എന്റെ പൊന്നോ, ഡോക്ടർ പറഞ്ഞ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണോന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ലാബിൽ ചെന്നപ്പോഴത്തേക്ക് ആ ലാബിനകത്ത് ആ കസേര മേശയൊക്കെ ചവിട്ടി കൂട്ടി ഒരു പരുവത്തിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിലും പിടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ സൂചി കൊണ്ടുവന്ന് എന്റെ കയ്യിൽ സൂചി ഇല്ല. സൂചി ഒന്ന് കുത്തണമല്ല, നല്ല ബ്ലഡ് എടുക്കാൻ പറ്റുള്ളൂ. സൂചി കുത്തി ഇവിടെ കൊണ്ടുവന്ന് സൂചി ഇങ്ങനെ വെച്ചതേ ഉള്ളൂ. അവന്റെ ബോധം അപ്പൊ തന്നെ പോയി. ബോധം പോയി. പിന്നെ പിന്നെ കൊറേ കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു ബ്ലഡ്. ആ ബോധം പോയ സമയത്താണ് എടുത്ത് ബ്ലഡ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ ആ ഡോക്ടർ പറഞ്ഞ് ഒരു ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ചെന്നിട്ട് പറയാം, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട, എനിക്ക് എനിമ മാത്രം മതി. ഈ എനിമ എന്ന് പറഞ്ഞ മറ്റേ സംഭവം നമ്മളൊക്കെ എം ബി ബി എസ് പഠിച്ചിട്ടാണല്ലോ എല്ലാ കാര്യവും അറിയണത്. ഈ പൊതുവിവരം ഉണ്ടാവണമെങ്കിൽ എം ബി ബി എസ് പഠിക്കണമെന്നൊന്നുമില്ല, നേരെ എന്തെങ്കിലും എടുത്ത് വെച്ച് വായിച്ചാ മതി. ചേട്ടൻ പിന്നെ എപ്പോ നോക്കിയാലും ഈ ഫോണിൽ നോക്കിക്കൊണ്ട് ഡാൻസ് വീഡിയോ കണ്ടോണ്ടിരിപ്പാണ്. അമ്മാ ട്രിപ്പ് ഇട്ട. ട്രിപ്പ് ഇടണോന്ന് പറഞ്ഞതാ, എവിടെ സമ്മതിക്കോ ഇവ ട്രിപ്പ് ഇടാൻ? ആ ട്രിപ്പ് ഇട്ടെങ്കിൽ കുറച്ച് ക്ഷീണം മാറിയാന്. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ക്ഷീണം, ചെറിയൊരു പനിയുള്ളു. അത് ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ആ മരുന്നുണ്ട്. ആ മരുന്ന് എടുത്തുണ്ടോ? ഇങ്ങോട്ട് വെള്ളം എടുത്തുണ്ടോ? മരുന്ന് കഴിക്കണം, ചെന്നിട്ട് കഴിക്കണോന്നല്ലേ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയി ട്രിപ്പ് ഇടാ മതിയാ, ട്രിപ്പ് ഇട്ടാ മതിയാ. ട്രിപ്പിന് പകരമാണ് ഈ മരുന്നൊക്കെ തന്നേക്കണ. എന്ത് റെസ്റ്റ് എടുക്ക്? മരുന്ന് കഴിക്കാൻ റെസ്റ്റ് എടുക്കണോ? അങ്ങനെ ഉണ്ടോ? ടോണിക്കിന് പകരമല്ല ഗുളിക. എത്ര കൊടുക്കണം? എത്ര മല്ലി വേണം? പത്തമ്മല്ല എടുക്കണം. ഇപ്പൊ കഴിക്കണമെന്ന് പറഞ്ഞല്ലേ ചേട്ടാ. ചേട്ടന് ഈ ക്ഷീണൊക്കെ മാറണമെന്നാ കഴിക്കുക. കൊറച്ച് പഞ്ചസാര ഇട്ട് തരാം. അപ്പൊ കയ്പ്പ കുടിക്ക്. തുപ്പടിക്കൊള്ളും വിഷ്ണു, അടിപൊളി നല്ല അടിപൊളി നിനക്ക്. ഈ ടോണിക്കൊക്കെ കഴിച്ചിട്ട് വെള്ളം കുടിക്കാൻ പാടില്ല ഉടനെ തന്നെ. വേണ്ട, ഒന്നും വേണ്ട, ഫുഡ് കഴിച്ചിട്ട്. എന്നാലും കഷ്ടം തന്നെ വിഷ്ണു നിന്റെ സ്വഭാവം, ഒരു രക്ഷയില്ല. പോത്ത് പോലെ വളർന്നെന്ന് മാത്രമേ ഉള്ളൂ കഴുതയുടെ സ്വഭാവം. കറക്റ്റ് അച്ഛന്റെ സ്വഭാവം എനിക്കുണ്ട്. ശരിയാ, അത് ശരിയാ. കടവളത്തെ അപ്പൂപ്പന്റെ രൂപം മാത്രമേ ഉള്ളൂ, ജനിറ്റിക്കലി അച്ഛൻ തന്നെ. സത്യം പറഞ്ഞ ഒരു കുഴപ്പമില്ലല്ലേ, എനിക്ക് തോന്നല. ഞാൻ പെർഫെക്ട്ലി ഫൈൻ. ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല മാം. അച്ഛനും ഇങ്ങനെ തന്നെയാ. എന്തേലും ഒരു അസുഖം വന്നാൽ 100 ചോദ്യങ്ങൾ ആവർത്തിച്ച് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. കുഴപ്പമൊന്നുമില്ല മല്ലേ, ഒരു ചെറിയ നിസ്സാര പനിയേ ഉള്ളൂ. പിന്നെ ആവശ്യമില്ലാത്ത ചിന്തകളാണ് മൊത്തം ഡോക്ടറോട് പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് ഇത് ക്ഷീണമാനുള്ള മരുന്ന്, വേറെ ഒന്നുമില്ല. കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കാനും വിശപ്പുണ്ടാവാനുള്ള മരുന്ന്. ഞാൻ ഓക്കെ ആട്ടാ, ഞാൻ ഓക്കെ ആണ്. ഞാൻ വല്ലയിടത്തും പോയി കുറച്ചു നേരം കിടക്കും, ഞാൻ വരാം. എനിക്ക് ഓക്കെ ഉണ്ടോ? അല്ല ഒരു കുഴപ്പമില്ല, ഒരു അസുഖം ഇല്ലല്ലോ. ഞാൻ ഓക്കെയാണ്. ഒരു ദിവസം എന്റെ ലീവ് വെറുതെ കളഞ്ഞു. ഹോസ്പിറ്റലിൽ ഉണ്ട്, ഇത് വേറെന്തോ സംഭവമാണ്. എനിക്ക് എന്തോ കുഴപ്പമുണ്ട്, എന്തോ കുഴപ്പമുണ്ടെങ്കിൽ ഒന്നും കൂടി ഹോസ്പിറ്റലിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് ന്യൂറോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ചെക്ക് ചെയ്യാം. അപ്പൊ കറക്റ്റ് ആയിട്ട് എന്താ സംഭവം? എനിക്ക് തല ഇറങ്ങി പെട്ടെന്ന്. അല്ല കൊണ്ടു ചെക്ക് ചെയ്യാല. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ഇതേ രാത്രിയാലുള്ളതാ, തൂത്താലൊന്നും പോവില്ല, മാറങ്ങോട്ട്. അതല്ല, നിനക്ക് തോന്നിയില്ലേ, നിനക്ക് തോന്നിയില്ലേ? ആശുപത്രി പോയി, ഇനി ഓപ്പറേഷൻ വേണ്ടി വരും.